And welcome to my channel Blush with Ash. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇതൊരു റംസാൻ സ്പെഷ്യൽ മേക്കപ്പ് ട്യൂട്ടോറിയൽ ആണ്. ആൻഡ് പ്ലീസ് എന്നെ ജഡ്ജ് ചെയ്യരുത്, ബിക്കോസ് എനിക്ക് ഹിജാബ് ഒന്നും ട്രൈ ചെയ്യാൻ അറിയില്ല. ബട്ട് എപ്പോഴും യൂഷ്വലി മിക്കവരും ഞാനും ഒക്കെ ആദ്യത്തെ പ്രാവശ്യം ഈ മേക്കപ്പ് ട്യൂട്ടോറിയൽ ഇതപ്പോൾ തട്ടം മാതിരിട്ടതാണ്. അപ്പോൾ ഈ പ്രാവശ്യം എന്തെങ്കിലും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ ഐ ഷാഡോസ് യൂസ് ചെയ്തിട്ടില്ല ഈ ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി. ഇതൊരു ബോൾഡ് അറബിക് വിങ്ക് ലൈൻ ലുക്കാണ് ഞാൻ ഇന്ന് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഭയങ്കര സിമ്പിൾ ആണ്. ആൻഡ് അതുകൊണ്ട് എപ്പോഴും തട്ടിടുന്നോണ്ട് ഒന്ന് ഹിജാബ് ട്രൈ ചെയ്താലോ എന്ന് ചോദിച്ചിട്ടാണ് ഞാനിത് ട്രൈ ചെയ്തേക്കുന്നത്. ആൻഡ് നിങ്ങൾ കെട്ടുന്ന മാതിരിയൊന്നും അല്ല ഞാൻ കിട്ടിയേക്കുന്നത്. ഞാൻ ജസ്റ്റ് രണ്ടു വർഷം റാപ്പ് ചെയ്തേക്കാണ്. ഇത് എന്റെ ഒരു ഹംബിൾ അറ്റംപ്റ്റ് മാത്രമാണ്. അങ്ങനെ മാത്രം ഇതിനെ കാണുക. അപ്പൊ ഒത്തിരി ഞാൻ സംസാരിച്ച് ഈ വീഡിയോ ലാഗ് ചെയ്യുന്നില്ല. അപ്പൊ ലെറ്റ്സ് ഗെറ്റ് ഇൻ ദി വീഡിയോ. അപ്പോൾ ഞാൻ എൻ്റെ സ്കിൻ ഓൾറെഡി മോയ്സ്ചറൈസ് ആൻഡ് പ്രൈം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫൗണ്ടേഷനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് നൈക്കയുടെ സ്കിൻ ജീനസ് ഫൗണ്ടേഷനാണ്. ഇത് നല്ലൊരു ഡ്യൂയി ലുക്ക് തരുന്നൊരു ഫൗണ്ടേഷൻ ആയതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത് യൂസ് ചെയ്യുന്നത്. അത് ഒരു ഫൗണ്ടേഷൻ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് എൻ്റെ സ്കിന്നിലേക്ക് ഞാൻ അപ്ലൈ ചെയ്യുകയാണ്, നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുകയാണ്. അതിനുശേഷം ഞാൻ എൻ്റെ ഫേസ് കൺസീൽ ആൻഡ് ഹൈലൈറ്റ് ചെയ്യാൻ പോവാണ്. കൺസീൽ, അതായത് നമ്മുടെ അണ്ടർ ഐസ്, ബ്രിഡ്ജ് ഓഫ് ദി നോസ്, പിന്നെ എന്തെങ്കിലും പ്രോബ്ലമാറ്റിക് ഏരിയാസ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും മാർക്സ് ഉണ്ടെങ്കിൽ, അവിടെയൊക്കെ ഞാൻ ഈ കൺസീലർ അപ്ലൈ ചെയ്യുകയാണ്. അതിനുശേഷം ഞാൻ വീണ്ടും ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് അത് ബ്ലെൻഡ് ചെയ്യുകയാണ്. ഈ ബ്ലെൻഡിങ് എന്നൊക്കെ പറയുന്നത് കുറച്ച് സമയമെടുത്ത് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ഒരു ഫ്ലോലെസ് ലുക്ക് കിട്ടില്ല നമ്മളുടെ മേക്കപ്പിന്. അപ്പോൾ നന്നായിട്ട് എല്ലായിടത്തും ഞാൻ ബ്ലെൻഡ് ചെയ്യുകയാണ് ആ ബ്രഷ് വെച്ചിട്ട്. നെക്സ്റ്റ് ഞാൻ എൻ്റെ ഫേസ് കോൺടോർ ചെയ്യാൻ പോവാണ്. കോൺടോർ ചെയ്യാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് NYBA-ൻ്റെ കോൺടോർ സ്റ്റിക്കാണ്. ഇതിൻ്റെ ഷെയ്ഡ് ഡീറ്റെയിൽസ് ഞാൻ ഈ സ്ക്രീനിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ എൻ്റെ ചീക്സും ജോ ലൈൻസും ആണ് കോൺടോർ ചെയ്യുന്നത്. പിന്നെ അതും ഞാനൊരു നല്ല മേക്കപ്പ് ബ്രഷാണ് ഞാൻ മോസ്റ്റ്ലി ഈ വീഡിയോൻ്റെ അകത്ത് യൂസ് ചെയ്തേക്കുന്നത്. എല്ലാത്തിനും അത് നന്നായിട്ട് ഞാൻ ബ്ലെൻഡ് ചെയ്യുകയാണ്. കുറച്ച് കൂടുതലായിട്ട് തോന്നിയാലും കുഴപ്പമില്ല, നമ്മളത് കോമ്പാക്റ്റായിട്ട് സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും അത് സട്ടിലായിക്കോട്ടും. അപ്പോൾ ബേസ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്തത് ലോറിയലിൻ്റെ മാഡ് മെജിക് കോമ്പാക്ട് ഓൾ ഇൻ വൺ സെറ്റിങ്സ് പൗഡറാണ്. അത് വെച്ചിട്ട് സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കോൺടോർ കൂടുതലായിട്ട് നിന്നാലും അതങ്ങ് അഡ്ജസ്റ്റഡ് ആയിക്കോളും. ഇങ്ങനെയാണ് ഞാനിപ്പോൾ കോൺടോർ ചെയ്യാറ് യൂഷ്വലി. അപ്പോൾ ക്രീം കോൺടോർ ആയതുകൊണ്ട് പൗഡർ വെച്ച് സെറ്റ് ചെയ്യുമ്പോൾ ഒന്ന് നന്നായിട്ട് സെറ്റിൽ ആവുകയും ചെയ്യും. പിന്നെ എസെൻസിൻ്റെ ബ്ലഷ് പാലറ്റിൽ നിന്ന് ആ ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് ഞാൻ എൻ്റെ നോസും കൂടി കോൺടോർ ചെയ്യുകയാണ്. ബിക്കോസ് ഇതൊരു ഹിജാബി ലുക്ക് ആയതുകൊണ്ട് നമ്മുടെ നോസും നമ്മുടെ ഫീച്ചേഴ്സൊക്കെ കുറച്ച് ഷാർപ്പായിട്ടിരുന്നാലേ ഈ മേക്കപ്പിന് ഒരു ഭംഗിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നോസും കൂടി നന്നായിട്ട് കോൺടോർ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ നോസ് കോൺടോർ ചെയ്യുന്നത്. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരിക്കലും മറക്കരുത് ഈ നോസ് കോൺടോർ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ നോസ് കോൺടർ ചെയ്ത് കഴിഞ്ഞു, അതിനുശേഷം അതിനുള്ള മേളിൽ ബാക്കിയുള്ള രണ്ട് കളറ് വെച്ചിട്ട് ഞാൻ ബ്ലഷ് ഇടുകയാണ്. ഈ പാലറ്റ് ഇവിടെ അവൈലബിൾ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഞാൻ ഓസ്ട്രേലിയ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ് ഈ എസെൻസിൻ്റെ ബ്ലഷ് പാലറ്റ്. അതിനുശേഷം ഞാൻ ഐബ്രോസിലേക്ക് കടക്കുകയാണ്. ഐബ്രോസിൻ്റെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് എസെൻസിൻ്റെ ഐബ്രോ ഡിസൈനറാണ്. നല്ലൊരു ഐബ്രോ പെൻസിലാണ് ഇത്. വെച്ചിട്ട് ഞാൻ നല്ല ഒരുവിധം നന്നായിട്ട് ഡാർക്കായിട്ട് തന്നെയാണ് എൻ്റെ ഐബ്രോസ് ഞാൻ ഷാർപ്പൺ ചെയ്യണത്. ബിക്കോസ് നമ്മുടെ അറബിക് ലുക്ക് ആയതുകൊണ്ട് നല്ല ഡിഫൈൻഡ് ആൻഡ് നല്ല ഷാർപ്പായിട്ടിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഐ മേക്കപ്പിലേക്ക് കടക്കുവാണെങ്കിൽ ഇന്ന് ഞാൻ യൂസ് ചെയ്തേക്കുന്നത് ജെൽ ഐലൈനറാണ്. ഞാൻ യൂസ് ചെയ്തേക്കുന്നത് എൽഫിൻ്റെ ഐലൈനറാണ്. നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ട് മേബിലിൻ്റെയോ ലാക്മേൻ്റെയോ ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതാണ് ഞാൻ ഇന്ന് എടുത്തതേ ഉള്ളൂ. എൻ്റെ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ എന്താ ഈ ഐലൈനർ ബ്രഷ് വെച്ചിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. നല്ല ഒരു പ്രിസൈസ് ആപ്ലിക്കേഷൻ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഐലൈനർ ബ്രഷ് യൂസ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്കത് ശരിക്കും ആ ഡിഫറൻസ് മനസ്സിലാവും. സാധാരണ അവരുടെ കൂടെ പ്രോഡക്റ്റിൻ്റെ കൂടെ വരുന്ന ബ്രഷും നമ്മൾ ഐലൈനർ ബ്രഷും സെപ്പറേറ്റ് വാങ്ങിയിട്ട് അത് വെച്ചിട്ട് വരയ്ക്കുമ്പോൾ ഉള്ള വ്യത്യാസം. അത് വെച്ചിട്ട് ഞാൻ നല്ല നീട്ടത്തിൽ ഒരു വിങ്ക് ലൈനർ നല്ല എക്സ്റ്റെൻഡ് ചെയ്ത് നമ്മുടെ പിരിഗത്തിലേക്ക് അങ്ങോട്ട് എത്തണ മാതിരി നല്ലൊരു എക്സ്റ്റെൻഡ് ചെയ്തിട്ടൊരു നല്ലൊരു വിങ്ക് ലൈനറാണ് വരയ്ക്കുന്നത്. രണ്ട് കണ്ണിലും ഞാൻ വരച്ചതിന് ശേഷം ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, ഇതിപ്പോൾ രണ്ടും സിമെട്രിക്കൽ ആയിട്ടുണ്ട് രണ്ട് കണ്ണിൻ്റെ. നമ്മുടെ ഈ ഇന്ന കോർണേഴ്സിൻ്റെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് പുറത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുകയാണ്. ഇത് നമ്മുടെ കണ്ണിനെ ഒന്നും കൂടി നീളമുള്ളതായിട്ട് തോന്നിക്കാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ ഒരു മേക്കപ്പ് ലുക്ക് ട്രൈ ചെയ്യുന്നത്. എന്നിട്ട് ഈ പുറത്തേക്ക് കുറച്ച് ഇന്ന കോർണേഴ്സിൻ്റെ പുറത്തേക്ക് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ബാക്കി നമ്മൾ നോർമലി ലാഷ് ലൈനിൽ വരയ്ക്കുകയാണ് ചെയ്യുക. എന്നിട്ട് നമ്മളുടെ ഈ വിങ്കിൻ്റെ അവിടെ കൂടെ കണക്ട് ചെയ്യുകയാണ് ചെയ്യുക. നല്ല പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ജെൽ ലൈനർ വെച്ച് വരയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ബിക്കോസ് അത്രയും സ്റ്റാൻഡ് ഔട്ട് ആയിട്ട് നിൽക്കുവാണെങ്കിൽ കണ്ണിന് അത്രയും ഭംഗി വരും. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് ഈ ഒരു ലുക്ക് ചെയ്തേക്കുന്നത്. അതിനുശേഷം നമ്മുടെ വാട്ടർ ലൈൻ ഫില്ല് ചെയ്യാൻ വേണ്ടി ഞാൻ ഫേസസിൻ്റെ മാഗ്നറ്റൈസ് കാജലാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും നമ്മുടെ സ്കിന്ന് കാണുവാണെങ്കിൽ അത് ഫുൾ അങ്ങോട്ട് ഹൈഡ് ആയിക്കോളും. നല്ല
ജെറ്റ് ബ്ലാക്ക് ആയിട്ടിരിക്കാൻ വേണ്ടിയാണ് ഈ കാജൽ യൂസ് ചെയ്ത് കണ്ടെത്തിയത്. ഇങ്ങനെയാണ് ഐ മേക്കപ്പിൻ്റെ ഫിനിഷ്ഡ് ലുക്ക്. അതിനുശേഷം നമ്മളുടെ ഐ മേക്കപ്പ് കംപ്ലീറ്റ് ആണെങ്കിൽ മസ്കാര അപ്ലൈ ചെയ്തേ പറ്റുള്ളൂ. സോ ഞാൻ ഇന്ന് യൂസ് ചെയ്ത മസ്കാര മേബലിൻ്റെ കൊളോസൽ വോളിയം എക്സ്പ്രസ് മസ്കാരയാണ്. അതൊരു 2-3 കോട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫേസസ്, നമ്മുടെ ഹയസ്റ്റ് പോയിൻറ്റ്സ് ഓഫ് ദ ഫേസ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ പോവാണ്. ഞാൻ സിമാനയുടെ ഹൈലൈറ്റർ ബ്രിക്കാണ് ഇന്ന് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മളുടെ മേക്കപ്പിൻ്റെ ഏറ്റവും ലാസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ടുള്ളത് ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്ക് ഞാൻ ലാക്മേയുടെ പ്രൈമർ പ്ലസ് മാറ്റിൻ്റെ കാരമൽ കട്ടുന്നുള്ള ഷെയ്ഡാണ് ഇന്ന് യൂസ് ചെയ്തേക്കുന്നത്. വളരെ നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ്. ഇത് എന്തിനാ യൂസ് ചെയ്തേക്കുന്നത് വെച്ചാൽ ഐസ് ഇത്ര ബോൾഡ് ആയതുകൊണ്ടാണ് ലിപ്സ് സട്ടിലാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫിനിഷ്ഡ് ലുക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ റംസാൻ സ്പെഷ്യൽ ലുക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ദെൻ പ്ലീസ് ഡോണ്ട് ഫോർഗെറ്റ് ടു ഗിവ് ദിസ് വീഡിയോ എ ബിഗ് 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 തംസ് അപ്പ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയുടെ ഇടയിൽ ഷെയർ ചെയ്യുക, അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ റംസാൻ പെരുന്നാൾ ആശംസകൾ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ സീ യു ഓൺ മൈ നെക്സ്റ്റ് വീഡിയോ. ബൈ ബൈ.